ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനിവിടെ ചിക്കൻ വെച്ചിട്ട് ഒരു ചീസ് ബോൾ ഉണ്ടാക്കുകയാണ്. അപ്പം അതിനാദ്യം തന്നെ നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ചിട്ടില്ലേ ബ്രെഡ് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്ലൈസ്ഡ് ബ്രെഡിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി പാടില്ല. അത് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുക. ഇപ്പം ഞാൻ ഇതിലേക്ക് അതും ഇട്ടിട്ടുണ്ട്, പിന്നെ സ്ലൈസ്ഡ് ആയിട്ടുള്ള 2-3 ബ്രെഡും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല കേട്ടോ. എൻ്റെ അത് കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ്, പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ കറിവേപ്പില, പിന്നെ ഒരു പച്ചമുളക് നല്ല ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 3 ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് കുറച്ച് ബോൺലെസ് ചിക്കൻ ഞാൻ കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, വേറെ പുഴുങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഞാനിപ്പം ചൂടോടെണ്ണാണ് ചെയ്യുന്നത്. അപ്പം ചൂടോടെ ചെയ്യരുത് കേട്ടോ. ഞാൻ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് തണിയാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടാസ്ക്കാണ്, കൈ നല്ലോണം പൊള്ളും. അപ്പോൾ ഇങ്ങനെ ചെയ്യണ്ട, എൻ്റെ കയ്യിൽ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ചൂടോടെ ചെയ്യാൻ വേണ്ടി പാടില്ല കേട്ടോ. അപ്പം കുറച്ച് എന്തായാലും തണിയണം, കാരണം നമ്മൾ ഇതിലേക്കില്ലേ മൊസറല്ല ചീസ് ആഡ് ആക്കുന്നുണ്ട്. അപ്പം ചൂടോടെ ചെയ്താൽ അത് ഇപ്പം തന്നെ മെൽട്ടായി പോവും. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഞാൻ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതിവിടെ ഗ്രേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൊസറല്ല ചീസാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാക്കുന്നുണ്ട്. ഒരു മൊസറല്ല ചീസ് ഫുൾ എടുത്തിട്ടുണ്ട്. ഇത് 200 ഗ്രാമാന്ന് തോന്നുന്നു. അപ്പോൾ അത് ഫുൾ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ഇതും ഇതുപോലെ നല്ലപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാമെന്ന് ചെയ്തിട്ടുള്ളത്. ഉള്ളിയും എല്ലാം ഞാൻ നല്ലോണം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാരറ്റ്, നിങ്ങളുടെ കയ്യിൽ സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പോൾ എന്താ സാധനങ്ങളും വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം സ്വീറ്റ് കോണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് മുമ്പ് ഞാനൊരു ചീസ് ബോൾ ചെയ്തിട്ടുണ്ടേന്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ സ്വീറ്റ് കോണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടില്ലേ, എല്ലാം ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം നല്ലപോലെ തന്നെ ചോപ്പ് ചെയ്തെടുക്കണം. വെളുത്തുള്ളി ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളതുപോലെ എനിക്ക് തോന്നിന്. അങ്ങനെ ഞാനതും വെളുത്തുള്ളി നല്ലോണം ഇട്ട് കൊടുക്കരുതിട്ട് 2-3 അല്ലി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാവും. അപ്പം എല്ലാം കൂടെ ഞാൻ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ ചിക്കൻ ചേർത്തിട്ടില്ല, കാരണം ഇതിൻ്റെ അകത്ത് നിന്ന് ഈ വെജിറ്റബിൾസ് ഇതൊക്കെ ചീസും എല്ലാം കൂടെ മിക്സ് ആക്കിയതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്, കാരണം ഉമ്മ ചിക്കൻ കൂട്ടാത്തതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല പൊടിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്ത്, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഒരു 3/4 ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടില്ല ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ബ്രെഡ് ക്രംസ് കുറച്ച് കരിഞ്ഞു പോയി. പിന്നെ 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതെല്ലാം കൂടെ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ ചിക്കൻ ആഡ് ആക്കിക്കോട്ടെ. ഞാൻ ഇതിൻ്റെ നിന്ന് കുറച്ചെടുത്ത് വെക്കേണ്ടത് കൊണ്ടാണ് ഞാനിപ്പം ചിക്കൻ ആഡ് ആക്കി കൊടുക്കാഞ്ഞത്. അപ്പം ഇതെല്ലാം കൂടെ നല്ലപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് കുറച്ച് ഭാഗം ഞാൻ ഇതിൻ്റെ നിന്ന് എടുത്ത് വെച്ചിട്ട് പിന്നാണ് ചിക്കൻ ആഡ് ആക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചിക്കനും കൂടെ ആഡ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോ ബോൾസ് ആക്കിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാമെന്ന് വേണ്ടത്.
ഇതുപോലെ ഞാൻ ഫുള്ള് ബോൾസും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കോട്ടിങ് കൊടുക്കണം. ഞാനിവിടെ കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒരു തിക്ക് ബാറ്റർ ഉണ്ടാക്കുക. നല്ലോണം ലൂസാവാൻ വേണ്ടി പാടില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ട് ചെയ്ത് കൊടുക്കുകയെന്ന് വേണ്ടത്. ഓരോ ബോൾസ് ആക്കിയിട്ട് ആദ്യം ഈ ഒരു മൈദ മിക്സിലേക്ക് വെച്ച് കൊടുത്ത് എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയെന്ന് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഞാനെല്ലാം ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയെന്ന് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം അതിലേക്ക് വേണ്ട ഓയിൽ ഒഴിച്ച് കൊടുക്കാമെന്ന്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ നല്ലപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ ബോൾസ് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വേഗം തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം. തീ കുറക്കണ്ട, തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടു. അത് ഇല്ലെങ്കിൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. ഒരു ബ്രൗൺ കളർ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.